ചെങ്കല് തെളിയുമ്പോൾ തേയിലത്തോട്ടങ്ങൾ ഉണരുകയാ. വള്ളിയും ചെമ്പിയും നഞ്ചയും നീരിയും കൊഴുന്തുള്ള തോടുണ്ടേ. കൊഴുന്തുള്ളി പോകുമ്പോ ചെമ്പിത കാതിൽ ചൊല്ലി നഞ്ച വള്ളിയടിയനെ ഇഷ്ടമത്രേ. ഒരു കാതിൽ നിന്നും മറുകാതിലെത്തിയത് തേയിലത്തോട്ടം മുഴുവനെത്തി. പിന്നെ പാടിയിൽ ആ കഥ പാട്ടായി. ഒരു നല്ല നാളിൽ കരം പിടിച്ചു നീരൻ വള്ളിയെ ജീവന്റെ പാതിയാക്കി. ഇല്ലായ്മയാണേലും വല്ലായ്മയാണേലും ഒരു സ്വർഗം തന്നെ പടുത്തുയർത്തി. അവരുടെ സ്വപ്നങ്ങൾ ചിറകുവെച്ചു ഒരു കുഞ്ഞിക്കരച്ചിരുന്നു. താരാട്ടിരീണവും കളിച്ചിരി കൊഞ്ചലും രാവും പകലുകൾ കൊഴിഞ്ഞുപോയി. കുഞ്ഞിന് കൊള്ളണ ദിനം മരുന്നിന നീലൻ മലയിറങ്ങി. അശ്വനിപാദം പോലെ പാടിയില വാർത്തയെത്തി. വരയൻ പുലി കാടിറങ്ങി. ചെന്നിട്ടും വന്നില്ല നീലൻ പരിഭ്രാന്തയായി വള്ളിയും. നേരം പുലർന്നപ്പോൾ കേട്ടു വാർത്ത പുലി കൊന്നു തിന്നു നീലനെ. മുത്തേ മുത്തേ നിന്നെ കൊഞ്ചിക്കാനിനി അച്ഛൻ വരികയില്ല. ആന കഴിപ്പിക്കാൻ മാമൂട്ടി കൊഞ്ചിക്കാൻ അമ്മയുടെ മുത്തിന് അച്ഛനില്ല. കഴിഞ്ഞുപോയൊരു താലിച്ചരടി കടന്നുപോയെന്റെ ജീവിതം. തേയിലത്തോട്ടത്തെ കൊളുന്തുപോലെ മകൾക്കായി പിന്നെയും തടുത്തുവള്ളി. നാടിനെ വീതിയിലാട്ടി പിന്നെയും പിന്നെയും കാടിറങ്ങി. ആ നരഭോജി കാടിറങ്ങി. വേലക്കിറങ്ങാനു പേടിയായി. പാടികൾ കണ്ണീർ കടലായി. പാടിതൻ മുറ്റത്ത് കളിക്കുന്ന കുഞ്ഞിനെ നോക്കിയിരിക്കുന്ന വള്ളി. ഒരു മുഴച്ച കേട്ട് എത്തി നോക്കി. കുഞ്ഞിനെയും അലക്കറഞ്ഞവൾ പിന്നാലെയോടി തേയിലത്തോട്ടത്തിലേക്ക്. പോലെ ചോരയിൽ മുങ്ങിയ തേയിലച്ചെടിച്ചോട്ടി വരിയെടുക്കുവാൻ പോലുമില്ലാതെ പാതി ചിന്മയാ പൊന്മകളെ. ആയിരം ജന്മങ്ങൾ പൊലിഞ്ഞാലും കണ്ണു തുറക്കാത്ത അധികാരമേ. കാട്ടുമൃഗത്തിൻ വില പോലുമില്ലാത്ത ജന്മമാ